ഹായ് ഓൾ, ഒരു കാര്യം കാണിച്ചതുണ്ട്. വെള്ളം എടുത്തു തരുവാ. ഇത്ര പോത്ത് പോലെ വളർന്നാലും ഇല്ലേ, ഇതിനൊരു മാറ്റം ഉണ്ടാവില്ല. എപ്പിസോഡ് 4 സ്വാഗതം. വെൽക്കം ടു എൻ്റെ ഉമ്മാൻ്റെ കട. ഇന്നത്തെ കട ഇവിടെ കേരളത്തിൽ നിന്നല്ല, അങ്ങ് ദൂരെ കടൽ കടന്ന് അപ്പുറത്ത്. ഇന്നത്തെ എപ്പിസോഡ് ഖത്തറിലുള്ള ഒരു പ്രവാസിയുടെ വീട്ടിലെ കടയിൽ നിന്നാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയണ്ടേ? ഇഡ്ലി പിസ്സ. റെസിപ്പിയിലേക്ക് കിടക്കുന്നതിന് മുന്നേ നമുക്ക് കൊച്ചു സ്റ്റോറിയിലേക്ക് പോകാം. ഈ സ്റ്റോറി എല്ലാ വീട്ടമ്മമാരും കഴിഞ്ഞു പോകുന്ന സ്റ്റോറിയാണ്. അതുകൊണ്ട് ഈ പടം നമുക്ക് പഴയ സ്റ്റൈലിലോടാം. ഒരു 5 മിനിറ്റ് പ്ലീസ്. കുട്ടികൾ സ്കൂൾ പോയതിനു ശേഷം ഒരുപാട് പണികൾക്ക് ശേഷം ഒന്ന് നടുനിവർത്താനായി പോകുന്ന ഉമ്മ. പോയിട്ട് ഉമ്മ സ്പെഷ്യൽ ഉണ്ടാക്കുന്നത് നോക്കാം. ഹായ് ഗായ്സ്, എൻ്റെ പേര് റിഹാൻ എന്നാണ്. ഞാനിവിടെ 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇന്ന് എൻ്റെ ഉമ്മ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയ ഇഡ്ലി പിസ്സയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഞങ്ങൾക്ക് എന്താ ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. എൻ്റെ ഉമ്മാൻ്റെ കടയിലേക്ക് സ്വാഗതം. ഇതിനു വേണ്ടി ആദ്യം 1 കപ്പ് പച്ചരി, 1 കപ്പ് നേരിയരി, 1 പിടി പുങ്ങലരി കുതിർത്തി വെക്കണം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചെമ്മീനാണ്. 250 ഗ്രാം ചെമ്മീനാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും
ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മിക്സ് ചെയ്യുക. ഇനി ഞങ്ങൾക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്യാം. അതിനായി ഞങ്ങൾ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ചെമ്മീൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് അത് മാറ്റി വെക്കാം. അടുത്തത് ഇതിൻ്റെ മസാലയ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഉള്ളി 5 പച്ചമുളക്, ജിഞ്ചറും വെളുത്തുള്ളിയും ക്രഷ് ചെയ്തത്, കറി ലീവ്സ്, മല്ലിയില. ചെമ്മീൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ ഞങ്ങൾക്ക് ഇതൊക്കെ ഫ്രൈ ചെയ്യാം. എന്നാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുക. എന്നിട്ട് മിക്സ് ചെയ്യുക. ഉള്ളി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്ത ചെമ്മീൻ ഇട്ടിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർക്കാം. എന്നാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി കറി ലീവ്സും മല്ലിയിലയും ഇട്ട് മിക്സ് ചെയ്ത് മസാല ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തത് ഈ അരിയിൽ കുറച്ച് തേങ്ങ ചേർത്ത് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യുക. ഈ തിക്കിലാണ് അരച്ചെടുക്കേണ്ടത്. ഇനി ഒരു ഇഡ്ഡലി പാത്രത്തിൽ ഗീ ആഡ് ചെയ്ത് അതിൽ അരച്ചെടുത്ത മാവ് ഒഴിച്ച് 1 സ്പൂൺ മസാല ആഡ് ചെയ്യുക. ഇനി ഇത് കുക്കാവുന്ന വരെ അടച്ചു വെച്ചാൽ മതി. നമ്മുടെ ഡെലീഷ്യസ് ഇഡ്ഡലി പിസ്സ റെഡി ആയിരിക്കുന്നു. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്, അതുപോലെ തന്നെ ഇതിലുള്ള സ്റ്റോറിയും റെസിപ്പിയും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. ഇഡ്ഡലി പിസ്സ ഇവിടെ മലബാർ റീജിയനിലെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. കൂടുതലും സൽക്കാരം അങ്ങനത്തെ ഫംഗ്ഷനിലാണ് ഇത് കൂടുതലും കാണുന്നത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യണം. സൈൻ ഓഫ് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. യൂട്യൂബിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും നിങ്ങൾക്ക് ഇനി നമ്മളെ സപ്പോർട്ട് ചെയ്യാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് ലിങ്ക്. അപ്പോൾ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ബൈ ബൈ.